ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണ ഭക്ഷണം ബിരിയാണിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ബിരിയാണി. ബസുമതി റൈസ് കൊണ്ട് ബിരിയാണി എങ്ങനെ ഊറ്റിയിട്ടല്ല വറ്റിച്ചിട്ട് എങ്ങനെ വെക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ചിക്കൻ പൊരിച്ച ബിരിയാണിയാണ് നമ്മൾ വെക്കണത്. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യണം പൊരിക്കാൻ വേണ്ടിയിട്ട്. വിനാഗിരി, അതായത് സുർക്ക, ഉപ്പ്, മഞ്ഞൾപ്പൊടി, അത് മൂന്നും കൂടെ ഒരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുക. മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ എണ്ണയൊക്കെ ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് പൊരിച്ചെടുക്കണം. അതായത് പൊരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഓവറായിട്ട് പൊരിക്കാൻ പാടില്ല. ഒരു ബ്രൗൺ കളറ്, ഒരു ഗോൾഡൻ കളർ, ബ്രൗൺ കളർ വരുമ്പോഴൊക്കെ നമുക്ക് അത് വാങ്ങി വെക്കണം. ഓവറായിട്ട് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഹാർഡായി പോകും ചിക്കൻ, കഴിക്കുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. ഓക്കെ, ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമ്മളത് വാങ്ങി വെക്കണം. അപ്പോൾ നമ്മൾ ഈ ചിക്കന് ഏകദേശം ആയി വാങ്ങി വെക്കുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാ ചിക്കൻ പീസും ഇതേപോലെ പൊരിച്ച് വാങ്ങി വെക്കണം. അതിനുശേഷം നമ്മൾ മസാല തയ്യാറാക്കാനുണ്ട്. അതായത് മസാല തയ്യാറാക്കാൻ നമ്മൾ ചെറിയൊരു വട്ടച്ചെമ്പ്, അതായത് ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് 2 ചിക്കനും 2 കിലോ അരിയുമാണ്. അപ്പോൾ നമ്മൾ വട്ടച്ചെമ്പിൽ വേണം ഇനിയിപ്പോൾ മസാല ഉണ്ടാക്കാൻ. അപ്പോൾ നമുക്ക് ഇനി ഒരു ചെമ്പ് വെച്ച് മസാല ഉണ്ടാക്കാം. അപ്പോൾ ചെമ്പ് വെക്കണ ആ ഒരു സെക്ഷൻ കിട്ടിയിട്ടില്ല. ഒന്നുമില്ല, ജസ്റ്റ് വലിയ ഉള്ളി, അതായത് ഈ കോഴി പൊരിച്ച എണ്ണ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പകുതി എടുത്തിട്ടുള്ളൂ, പകുതി വേറൊരാവശ്യം വരുന്നുണ്ട്. അപ്പോൾ വലിയ ഉള്ളി ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്ക് തന്നെ പച്ചമുളക് ഇട്ടുപ്പോൾ. ഇനി അടുത്തത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് ഇടുക. ഉപ്പ് ആവശ്യത്തിന് നല്ല ഓവറായി പോകരുത്. ചിക്കനിൽ ആവശ്യമായത് അതിലിട്ടിട്ടുണ്ട്. ഇനി റൈസിന് ആവശ്യമായത് റൈസിലിടും. അപ്പോൾ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ്. അത് കഴിഞ്ഞ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഈ ബിരിയാണിക്ക് മസാല ഉണ്ടാക്കുമ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ബിരിയാണിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഓരോ നാട്ടിലും ഓരോ പോലെയാണ്. നിങ്ങളിതുപോലെ ഉള്ളിയൊക്കെ ഒന്ന് നല്ല വാട്ടിയതിന് ശേഷം ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തത് നമുക്ക് തക്കാളി ഇടാനുണ്ട്. ഓക്കെ, തക്കാളി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 4 എണ്ണമാണ്. 4 തക്കാളി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ തക്കാളി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂൺ തൈര് എടുത്തോളുണ്ട്. എന്നാലേ അത്യാവശ്യം ഒരു ചെറിയൊരു മസാലേൻ്റെ ഒരു പുളിപ്പ് കിട്ടുള്ളൂ. നമ്മളിട്ട 4 തക്കാളിയിലൊന്നും അത്രക്ക് പുളി നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ മസാല ഏകദേശമൊക്കെ റെഡിയായി വരികയാണ്. ഇനി കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാനല്ല, ചെറിയ ഇൻഗ്രീഡിയൻസാണ്. മസാല ഏകദേശമൊക്കെ ആയി തുടങ്ങി. അപ്പം നമുക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും മതി. മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല, കാരണം നമ്മൾ കോഴി പൊരിച്ചാൻ വേണ്ടിയിട്ട് ഒരുപാട് മഞ്ഞൾപ്പൊടി അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ആ എണ്ണ തന്നെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കിനി മഞ്ഞൾപ്പൊടി ഇടേണ്ട ഒരാവശ്യം വരുന്നില്ല. അല്ലാതെ തന്നെ മഞ്ഞ കളറും അതിൻ്റെ ഗുണങ്ങളൊക്കെ കിട്ടും. ഇനി മല്ലിച്ചപ്പ് പുതിന ഇട്ടിട്ട് ഇളക്കി വെക്കുക. ഇനി ലാസ്റ്റ് ഇടാൻ പോകുന്നത് ബിരിയാണി മസാല പൊടിച്ച് വെച്ചത് ഇടാൻ പോകുന്നു. ബിരിയാണി മസാലയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നിങ്ങൾക്കറിയില്ലേ? ജാതിക്ക, ജാതിപത്രി, തക്കോലം, സജീരകം, ഏലക്ക, കറാമ്പൂ, പട്ട, ഇത്രയും സാധനങ്ങൾ പൊടിച്ച് വെച്ചതാണ്. അതൊരു സ്പൂൺ ഇടുക. അതിന് ശേഷം നമുക്ക് ഇനി ചിക്കൻ ആഡ് ചെയ്യാനുണ്ട്. മസാല ഇപ്പോൾ റെഡിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ചിക്കൻ
ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണിയിലേക്കുള്ള മസാല റെഡി ആയി കഴിഞ്ഞു. അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് റൈസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ദമ്മിടാനുണ്ട്. അപ്പോൾ ചിക്കൻ മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഇവിടെ നിന്ന് വാങ്ങി വെച്ച് നമുക്ക് റൈസിൻ്റെ പരിപാടി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഞാനിപ്പോൾ ബസുമതി റൈസ് 2 കിലോ എടുത്തിരുന്നു. 2 കിലോ എന്ന് പറഞ്ഞാൽ ഏകദേശം 8 ഗ്ലാസ് അരിയുണ്ട്. 8 ഗ്ലാസ് അരിക്ക് ഞാൻ എടുത്തിട്ടുള്ള വെള്ളം എന്താണെന്ന് വെച്ചാൽ 12 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുള്ളൂ. 12 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ഉപ്പിട്ടു, ഏലക്കായ്, കറാമ്പൂ, പട്ട, ഇത് 3 ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളം ഒന്ന് തിളച്ച് വരണം. അത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ ബാക്കി വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കാൻ നെയ്യ് ഉപയോഗിക്കുന്നില്ല കേട്ടോ. ആ എണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത പ്രോസസ്സ് അരി ഇടുക. അരി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് വറ്റിച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, വെള്ളം കൂടി പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഇനി ഇതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ്, ഒരു 6 മിനിറ്റ്, 5 to 6 അതിനുള്ളിൽ വീണ്ടും നമ്മളിത് തുറന്ന് നോക്കണം. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തീ കത്തുന്നതിനനുസരിച്ചാണ്. നല്ല തീ കത്തുന്നുണ്ടെങ്കിൽ പെട്ടെന്നാവും. അപ്പോൾ നമുക്ക് ഏകദേശം ടൈമായി. അപ്പോൾ ഏകദേശം വെള്ളം വറ്റി വരുന്നുണ്ട്, നമുക്ക് കാണാം. ഇനി നമുക്ക് റൈസിനെ നമുക്കൊന്ന് ദമ്മിലിടാം. ദമ്മിലിടാൻ എല്ലാവർക്കും അറിയില്ലേ? വെള്ളം ഇതുപോലെ വറ്റി വരണം കേട്ടോ. കൂടുതൽ വെള്ളത്തിൽ ദമ്മിട്ട് കഴിഞ്ഞാൽ നമ്മളെ റൈസ് പറ്റെ കുഴഞ്ഞു പോകും. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് വെള്ളം വറ്റിയതിന് ശേഷമാണ് ദമ്മിടാൻ അടിയിലുള്ള കരിയൊക്കെ എടുത്തിട്ട് മുകളിലിടുക. കനൽ സൂക്ഷിക്കണം എല്ലാവരും ഈ പ്രോസസ്സ്. അതുപോലെ തന്നെ ഇത് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി തുറന്നിഞ്ഞ് നമ്മുടെ ചിക്കൻ മസാലയൊക്കെ ബിരിയാണിയിലേക്കൊന്ന് ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ ദമ്മ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ചോറൊക്കെ ഉഷാറായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അംശം വളരെ കുറവാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ചോറ് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ മുകളിൽ നമ്മുടെ ബിരിയാണിയുടെ മസാല നമുക്കതിൻ്റെ മുകളിൽ ദമ്മിട്ട് കൊടുക്കാം. മുകളിൽ ദമ്മിടുമ്പോൾ ഒരുപാട് ഉപകാരം എന്താണെന്ന് വെച്ചാൽ ചിക്കനാകുമ്പോൾ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് അടിയിൽ ദമ്മിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ മുകളിലാകുമ്പോൾ 2 ഗുണമാണ്. ഇതിലെ മസാല ഏകദേശം റൈസിലൊക്കെ ഇറങ്ങി നല്ലൊരു ഫ്ലേവറായിട്ട് കിട്ടും മുകളിൽ ദമ്മിട്ട് കഴിഞ്ഞാൽ. അടിയിൽ ദമ്മിട്ട് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും അത് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഉടഞ്ഞു പോകാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. ഇത് മുകളിലാകുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ നല്ല റൈസ് അടിപൊളി ഫ്ലേവറിലായിരിക്കും കിട്ടുക. ഇങ്ങനെ ദമ്മിട്ടതിന് ശേഷം നമുക്കൊരു 1/2 മണിക്കൂറെങ്കിലും ദമ്മിൽ കിടക്കണം കേട്ടോ. അതിനാണ് ദമ്മ് ബിരിയാണി എന്ന് പറയാം. അല്ലാതെ കുറേ ആൾക്കാർ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ വെച്ചെടുക്കും. അതല്ല, ഒരു 1/2 മണിക്കൂർ 1 മണിക്കൂറൊക്കെ കിടക്കണം. നമ്മൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടായിരുന്നു ദമ്മ് പൊട്ടിച്ചത്. ഓക്കെ, അപ്പോൾ അത് ദമ്മിടുക. 1 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ 1 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ അത് കണ്ടില്ല, കനലൊക്കെ വെള്ള നിറമായി. അപ്പോൾ നമുക്ക് ദമ്മ് പൊട്ടിച്ച് നോക്കാം. ഇതുണ്ടോ ആവി വരുന്നത്? അപ്പോൾ നമ്മളെ മസാലയ്ക്ക് ഏകദേശം മസാലൻ്റെ ആ ഒരു നീരൊക്കെ അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ ഒന്ന് സൈഡിലാക്കി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സെർവ് ചെയ്യാം.
ആദ്യം ഒന്ന് റൈസൊക്കെ ഒരു സൈഡിൽ ഇളക്കി കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യണം. റൈസൊക്കെ നല്ല സോഫ്റ്റായിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, റൈസൊക്കെ വിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ റൈസും ചിക്കനൊക്കെ ഞാനൊരു പ്ലേറ്റിലേക്ക് എടുത്തിട്ടുണ്ട്. ഒരു വാഴയിലേക്ക് വെട്ടിയെടുത്തിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു നമ്മുടെ ചിക്കൻ ബിരിയാണി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്താൽ നിങ്ങൾ പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു മോഡലിൽ ഉണ്ടാക്കുള്ളൂ ബിരിയാണി. അപ്പോൾ ഓൾ ദ ബെസ്റ്റ്. അസ്സലാമു അലൈക്കും. നമസ്കാരം.